Hi friends, welcome back to INZA Vibes. ഞാൻ ഉഷയുടെ ടൈലറിംഗ് മെഷീൻ്റെ നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന മെഷീൻ്റെ ഒരു ചെറിയ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതെങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് ഉഷയുടെ ഓട്ടോമാറ്റിക് ഡ്രീം സ്റ്റിച്ചിങ് മെഷീനാണ്. അപ്പോൾ ഇതിൻ്റെ യൂസ് ഞാനിത് 2 വർഷമായി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഞാനൊരു വീഡിയോ സ്റ്റിച്ചിങ്ങിൻ്റെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതിൽ കമൻ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, മെഷീൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചൊരു വീഡിയോ ഇട്ടേക്കാന്ന്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് 2 വർഷമായി എന്ന് പറഞ്ഞല്ലോ, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല ഇതുവരെ. നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് നോർമൽ സ്റ്റിച്ചിങ്ങിൻ്റെതാണ്, സ്പീഡ് കൂടുതലുള്ളതല്ല, നോർമൽ സ്പീഡിലുള്ള മെഷീനാണ്. അപ്പോൾ ഇതിൽ 14 സ്റ്റിച്ചസ് ഉണ്ട്, നമുക്കിവിടെ കാണാൻ പറ്റും. അത് ഞാൻ മെഷീനിൽ കാണിച്ചു തരാം. ഇത് അതിൻ്റെ ബോക്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിലായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് ജസ്റ്റ് ഇതാ ഇതിങ്ങനെ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൽ സാധനം ഇല്ല, ജസ്റ്റ് ഇതുപോലെയാണ്. ഞാനത് കളഞ്ഞിട്ടില്ല, കാരണം അതിൽ തന്നെയാണ് ഞാൻ ആവശ്യം കഴിഞ്ഞാൽ തിരിച്ചെടുത്ത് വെക്കുന്നത്. ഈ ഒരു സ്പോഞ്ചൊക്കെ ആയിട്ടുള്ള കവറിങ് ആണ്, അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. അതിലേക്ക് തന്നെ വെച്ചിട്ട് കാണിക്കുമ്പോൾ ഞാൻ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് എന്തൊക്കെ സ്റ്റിച്ചസ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒക്കെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ ഇതിലുണ്ട്. സ്പെഷ്യൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നൊക്കെ. കോമ്പാക്റ്റ് ആൻഡ് പോർട്ടബിൾ ഓരോ സ്റ്റിച്ചസ് ഇതിൽ നമുക്ക് ബട്ടൺസ് വരെ സ്റ്റിച്ച് ചെയ്ത് വെക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഇതിലുണ്ട്. ഫ്രീ ആയിട്ട് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ത്രെഡ് നമ്മൾ ബട്ടൺസ് വെക്കുന്നത്, ത്രെഡ് കട്ടിങ്, നീഡിൽസ് ബാർ, അതൊക്കെ ഇതിൽ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സിംഗിൾ സ്റ്റിച്ചിങ്ങിൻ്റെതുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കിട്ടുന്ന ബാക്കി സാധനങ്ങളാണ് ഇതൊക്കെ കാണിച്ചിട്ടുള്ളത്. 2 എക്സ്ട്രാ ഇതുണ്ട്. ഇത് ബട്ടൺസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതുപോലെ 2 ഉണ്ട്. പിന്നെ സൂചി, പിന്നെ ഇത് നൂല് കട്ട് ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ ഞാൻ ശരിക്കും കാണിച്ചു തരാം. പിന്നെ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ. ഓരോ ഫോട്ടോ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്തൊക്കെ മോഡൽ സ്റ്റിച്ചസ് ചെയ്യാം എന്നുള്ളതാണ് ജസ്റ്റ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഓരോ ഇഞ്ചസിനെ വെച്ചിട്ട് ഇതൊക്കെ ഓരോരോ ഡിസൈൻസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന് ഞാൻ 9000 ആണ് ഇതിൽ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അന്ന് എനിക്ക് 8300 ഞാൻ മെഷീൻ മേടിച്ചിട്ടുണ്ട്. ഓഫറായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി എനിക്ക് 8300 ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതുപോലെ 2 year വാറണ്ടി കാർഡ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അവരതിൽ സീലൊക്കെ ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് സീലൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ 2 year വാറണ്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് മെഷീൻ കേട് വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മളിതിൽ വിളിച്ചിട്ട് ജസ്റ്റ് പറഞ്ഞാൽ തന്നെ ഫ്രീ ആയിട്ട് ഹോം ഡെലിവറി ചെയ്തിട്ട് ഹോമിൽ വന്നിട്ട് അവർ ഫുൾ മെഷീൻ എന്താ കേടുള്ളത് വെച്ചാൽ അവർ ചെയ്തു തരും. 2 വർഷത്തേക്ക് ആ ഒരു യൂസ് നമുക്ക് നടക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ എനിക്ക് ഇതിനൊരു കേടും വന്നിട്ടില്ല എന്നുള്ളതാണ് മെയിനായിട്ട് കേട്ടോ. ഇതുവരെ ഒരു പ്രശ്നമില്ല. അതേപോലെ ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാ അങ്ങനെയുള്ള ഡീറ്റെയിൽസിൻ്റെ ഒരു CD അവർ ഇതിൽ തരുന്നുണ്ട് അതിൻ്റെ കൂടെ. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, ആവശ്യം വന്നിട്ടില്ല, കാരണം നമുക്കിത് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കാണാം 3 ടൈപ്പ് മെഷീൻസ് ഉണ്ട്. നമ്മൾ മേടിച്ചിട്ടുള്ളത് ഈ ഒരു മെഷീനാണ്. പിന്നെ പിന്നെ ഇതിൽ രണ്ടാമത്തെ മെഷീൻ ഈ കാണുന്നത് കുറച്ചും കൂടെ സ്പീഡ് അധികം ഉള്ളതാണ്. ഇത് നോർമലായിട്ട് നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മെഷീനാണ് ഇത്. നോർമൽ സാധാ ഉപയോഗിക്കുന്നവർക്ക് ഇത് മതി. പിന്നെ ഇത് കുറച്ചുകൂടെ സ്പീഡ് അധികം ഉള്ളതാണ്. അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 12,000 13,000 ഒക്കെ ആയിരുന്നു. പിന്നെ അടുത്ത സ്റ്റിച്ചിങ് വേറെ, അത് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതാണ്. അപ്പം നോർമലായിട്ട് വീട്ടിൽ യൂസ് ചെയ്യുന്നവർക്ക് ഇത് തന്നെ ധാരാളമാണ് കേട്ടോ. നമുക്ക് എല്ലാ യൂസും ഇതിൽ നടക്കുന്നുണ്ട്. ബട്ടൺസ് മെയിനായിട്ട് നമ്മൾ സാധാ മെഷീനിൽ യൂസ് ചെയ്യുന്നതിൽ എക്സ്ട്രാ ആയിട്ട് ബട്ടൺസ് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ അറ്റത്ത് സ്റ്റിച്ച് ചെയ്യാറുണ്ടല്ലോ, മടക്കിയിട്ട് ഉടുപ്പുകളുടെ ഒക്കെ അറ്റത്ത് ചെയ്യുന്ന സ്റ്റിച്ചിങ് കാര്യങ്ങൾ, ഇതെല്ലാം നമുക്കിതിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിന് പുറത്തൊന്നും കൊടുക്കാൻ നമ്മൾ എക്സ്ട്രാ ചാർജ് കൊടുത്ത് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അതൊന്നും ഇതിന് ആവശ്യമില്ല. പിന്നെ അതിൻ്റെ കൂടെ ഇതുപോലെ ഇൻസ്ട്രക്ഷനൊക്കെ തന്നിട്ടുള്ള ഒരു ബുക്സ് നമുക്ക് കിട്ടും. അതിൽ ഫുൾ ഡീറ്റെയിൽസ് ആ മെഷീൻ്റെ ഓരോ ഭാഗങ്ങളും കാര്യങ്ങളും എല്ലാം ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇതുപോലെ എല്ലാം ഉണ്ട്, നമ്മൾ എങ്ങനെ ഇടണം, പിന്നെ നൂലിടുന്നത്, ഫുൾ ഡീറ്റെയിൽസ് ഇതിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് CD കാണേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ സാധനങ്ങളും യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള കറക്റ്റ് ഇതിൽ ഉണ്ട്.
അപ്പോൾ ഇനി മെഷീന് ഇതാണ് ഞാൻ മേടിച്ചിട്ടുള്ള മെഷീന്. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കാണ്. ഇത് അതിൻ്റെ കണക്ഷനായിട്ടുള്ള വയറും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ പറയാം. 14 സ്റ്റിച്ചസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ഈ ABCD മുതൽ പല മോഡലിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിലുള്ള സ്പെഷ്യൽ സ്റ്റിച്ചൊക്കെ ഒന്ന് ABCD. ഇതിൽ ABC നമുക്ക് കോമൺ ആയിട്ട് നമുക്ക് അറിയാവുന്ന ആ സ്റ്റിച്ച് തന്നെയാണ്. ഏറ്റവും ചെറിയതായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് A വരുന്നത്. B വരുന്നത് കുറച്ചും കൂടെ അതിനേക്കാളും കുറച്ചും കൂടെ ഒരു ഡിസ്റ്റൻസ് ഉണ്ടാവും. അതാണ് നമ്മൾ സാധാ മെഷീനിൽ നോർമലായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സ്റ്റിച്ചിങ് കേട്ടോ. പിന്നെ മൂന്നാമത്തെ C ആണ്. അത് നല്ല ഡിസ്റ്റൻസ് ഉണ്ടാവും. അത് നമ്മൾ കാര്യമായിട്ട് യൂസ് ചെയ്യുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ഞാൻ യൂസ് ചെയ്യാറുള്ളത് നമ്മുടെ സ്റ്റിച്ച് നമുക്ക് അയച്ചെടുക്കണമെന്ന് ആദ്യം നമുക്കതൊന്ന് മടക്കി അടിച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ എടുക്കുന്നത്. അത് ഞാനൊരു ഹാൻഡ് വർക്കിന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അറ്റത്ത് നമ്മൾ ചെയ്യുമ്പോൾ ഒക്കെ ഇപ്പം നമ്മൾ കൈയിൻ്റെ ഇവിടെ ഒക്കെ ചിലപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ജസ്റ്റ് നമ്മൾ അടിച്ചു വെക്കും. അത് വേണമെങ്കിൽ നമുക്ക് അയച്ച് മാറ്റാനുള്ളതാണെന്ന് പറയുമ്പോൾ അത് കുറച്ച് വലിയതായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള യൂസ്. പിന്നെ റഫായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോഴൊക്കെയാണ് ഈ C അധികം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ നമുക്ക് പെട്ടെന്ന് അടിച്ച് കഴിയാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ജിസാക്കായിട്ടുള്ള കുറേ സൈസിലുണ്ട്. ഏറ്റവും ചെറിയ സൈസാണ് D വരുന്നത്. പിന്നെ അതിനേക്കാളും കുറച്ചും കൂടെ നല്ല ഡിസ്റ്റൻസിൽ F വരുമ്പോൾ അത് കുറച്ചും കൂടെ അടുത്തടുത്തായിട്ടാണ്. അത് കഴിഞ്ഞ് G. ഇത് ജസ്റ്റ് ഒരു നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. കാണിച്ചു തരാം. കുറച്ചും കൂടെ അടുത്താക്കി കാണിക്കാം. ഈ ഒരു മോഡലിലാണ് വരുന്നത് F. കണ്ടോ, ഇതെല്ലാം അങ്ങനെ ഒരു മോഡലാണ്. പിന്നെ ഇത് ഈ ഒരു മോഡൽ, ഇത് പിന്നെ ഇതിൽ നമ്മൾ ഡ്രസ്സിൻ്റെ ഒക്കെ അറ്റത്ത് അടിച്ചു കൊടുക്കുന്ന ഡിസൈൻ ഞാൻ അടിച്ചതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ അടിയിൽ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികളുടെ ഉടുപ്പ് കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു മെഷീൻ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് തന്നെ വീട്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. സിമ്പിളായി പെട്ടെന്ന് കഴിയുകയും ചെയ്യും കേട്ടോ. അത് അത്ര വലിയ റിസ്ക് ഒന്നുമില്ല. നമ്മൾ സാധാ സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാളും ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട്. മടക്കി മടക്കി അടിക്കുന്നതിനേക്കാളും പെട്ടെന്ന് നമുക്ക് അടിച്ചെടുക്കാം. അതിപ്പോൾ പല മോഡലിൽ നമുക്ക് അടിക്കാം. ഞാൻ സാധാരണയായിട്ട് യൂസ് ചെയ്യാറുള്ളത് ഈ Fന്റെ ഈ ഒരു ഓപ്ഷനാണ്. അതാകുമ്പോൾ പെട്ടെന്ന് അടിച്ചു കഴിയും. ഇത് വളരെ ചെറുതാണ്, ഇത് കുറച്ച് വലുതുമായി പോകും. അപ്പോൾ ഞാൻ യൂസ് ചെയ്യാറുള്ളത് ഈ F ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. ബാക്കിയുള്ളതൊന്നും അങ്ങനെ അധികം നമുക്ക് യൂസ് ചെയ്യാൻ ആവശ്യം വരാറില്ല. വേണമെങ്കിൽ നമുക്ക് ഡിസൈൻസ് ഒക്കെ ജസ്റ്റ് ഒരു ചെറിയ ഡിസൈനൊക്കെ ആയിട്ട് അടിക്കാൻ വേണ്ടിയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ വേണമെങ്കിൽ, അല്ല ഈ ഒരു മോഡലാണ് നമുക്ക് അറ്റം വേണ്ടതെങ്കിൽ അങ്ങനെ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. ഇനി ഇതിൽ 1 2 3 എന്ന് പറഞ്ഞിട്ട് 3 ഓപ്ഷൻസ് കാണുന്നില്ലേ? ഇത് വെച്ചിട്ടാണ് നമ്മൾ ബട്ടൺസിന് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഈ ആദ്യം ഒന്നിലിട്ട് ആ ഒരു ഓപ്ഷനാണ് ഇത്. ഞാൻ അടിച്ച് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് നമുക്ക് ബട്ടൺസിന് യൂസ് ചെയ്യാനുള്ളതാണ്. അത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഇത് തിരിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഇതിൻ്റെ എല്ലാം ചേഞ്ച് ആവുകയൊക്കെ ചെയ്യും. ഇതിങ്ങനെ ജസ്റ്റ് കാണിക്കാം. ഈ ഒരു ലൈൻ കണ്ടില്ലേ? ഈ ഒരു ലൈന് യൂസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ തിരിച്ച് ആ ഒരു ഓപ്ഷനിലേക്ക് മാറ്റാം. അപ്പം മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സൂചി എപ്പോഴും മുകളിലേക്കായിട്ട് ഇരിക്കണം. പിന്നെ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് പറയാം. ഇതിൽ മെയിനായിട്ട് നമുക്ക് സാധാ ടേബിളിൽ വെച്ചിട്ട്, ഇത് വലിയ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഇവിടെ തൂക്കി പിടിക്കാനുള്ളൊരു ഇതുണ്ട്. വെയിറ്റ് ഒരുപാടൊന്നുമില്ല. നമുക്ക് സ്റ്റഡി ടേബിളിൽ വെച്ചിട്ട് തന്നെ ഇത് യൂസ് ചെയ്യാം. ഇതാ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടാൽ. അപ്പോൾ ഇത് ജസ്റ്റ് സ്റ്റഡി ടേബിളിൽ വെക്കാനേ ഉള്ളൂ. ഇത് ജസ്റ്റ് ഇതിലാണ് അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഷെൽഫുണ്ട്. ഇതതിൻ്റെ നൂല് കാര്യങ്ങളും ബോബിൻസും കാര്യങ്ങളൊക്കെയാണ്. അത് പറയാം അതിൻ്റെ മുന്നേ. ഇത് തിരിയുന്ന ആ ഒരു ഇതാണല്ലോ, ഇത് നമുക്ക് ഇങ്ങനെ വലിച്ചിട്ട് ലോക്ക് ചെയ്തിടാനുള്ളതാണ്. അത് നമ്മൾ നൂല് ഇതിമ ചുറ്റി വെക്കുമ്പോൾ ഇതാണ് അവർ തരുന്ന ഒരിത്. അപ്പോൾ ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന നൂല് ഇതിമ ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഈ ചുറ്റി കൊടുക്കുന്ന സമയത്ത് ഇതാണ് നോർമൽ ആയിട്ട് നിൽക്കുന്നത്. ഇത് ജസ്റ്റ് നമ്മൾ ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മെഷീൻ്റെ സൂചിയുടെ ഭാഗം മൂവ് ചെയ്യില്ല, അവിടെ സ്റ്റക്കായിട്ട് നിൽക്കും. ഇത് റോൾ ചെയ്ത് നമുക്ക് നൂല് ഇതിൽ ചുറ്റാനും പറ്റും. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. പിന്നെ ഉള്ളത് ഇത് ബാക്കോട്ടും മുന്നോട്ടും നമ്മൾ അടിക്കുമ്പോൾ ബാക്ക് എടുക്കാറുണ്ടല്ലോ, അതിന് യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു ബട്ടൺസ്. ഇത് നമ്മൾ നിങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ബാക്കോട്ട് സ്റ്റിച്ച് ചെയ്ത് വരും. പിന്നെ ഇതെപ്പോഴും 4ൽ തന്നെയാണ് ഇട്ടേക്കേണ്ടത്.
ഈ ഒരു ഓപ്ഷൻ 1 2 3 ഉള്ളത്. അത് 4ലാണ് എപ്പോഴും വേണ്ടത്, ശ്രദ്ധിക്കുക. നമ്മൾ തിരിച്ച് മാറ്റാനൊന്നും നിൽക്കരുത്. കുട്ടികൾ ആരെങ്കിലും ഒക്കെ ജസ്റ്റ് തിരിച്ച് കഴിഞ്ഞിട്ടുണ്ട് ശ്രദ്ധിക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് 4ലിട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ നൂല് സൂചി വെക്കുന്നത് ഇത്, പിന്നെ ഇതാ നമുക്ക് സൂചി വെക്കാനുള്ളത് ഇതിൻ്റെ ബാക്കിലെ ഇങ്ങനൊരു ഇതിലാണ് നൂല് വെച്ചിട്ട് ചെയ്യേണ്ടത്. ഇത് ജസ്റ്റ് നമുക്ക് ഇങ്ങനെ നൂല് വെക്കാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇങ്ങനെയാണ് ഉണ്ടാവുക. ജസ്റ്റ് ഇവിടുന്ന് നൂലെടുക്കുക. അപ്പോൾ ഞാനത് ചുറ്റുന്ന കാര്യങ്ങളൊക്കെ കാണിക്കാം. ഇതൊന്ന് ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. പിന്നെ അടുത്തത് സൂചിയുടെ ഭാഗമാണ്. ഇത് സൂചി ഇതിൻ്റെ ഇതൊക്കെ കാണിക്കാം. ഇത് നമുക്ക് പൊക്കി ഒരു മിനിറ്റ് ഇത് എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഈ സാധനങ്ങളൊക്കെ മാറ്റി വേറെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ. നിങ്ങൾ ഫോട്ടോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതിൽ കിട്ടിയിട്ടുള്ളതാണ് 2 ബോബിൻസ്. പിന്നെ ഇത് സ്വിം റിബ്ബർ എന്ന് വെച്ചാൽ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, നൂല് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കത്രിക ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നൂലൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഈ ഒരു സാധനം ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. പിന്നെ എക്സ്ട്രാ ഒരു പാഡ് ഉണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഒരു സൈഡിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് ഇത് വേണ്ടി വരില്ലല്ലോ. അങ്ങനെ ബട്ടൺസൊക്കെ വരുന്ന ഏരിയയിൽ അതെല്ലാം നമുക്ക് വേറെ തന്നെ ആയിട്ട് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു 1 സൈഡ് ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് പൊങ്ങിയിരിക്കുകയാണ്, ഈ ഒരു പെഡൽ വേണ്ടെന്നുള്ളതുകൊണ്ട് അങ്ങനെ യൂസ് ചെയ്യാൻ നേരത്ത് നമ്മൾ ചേഞ്ച് ചെയ്യുന്നതാണ് ഇത്. പിന്നെ ഇതാണ് ബട്ടൺസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ ഫൂട്ട് യൂസ് ചെയ്യുന്ന ഇലക്ട്രോണിക് ഒക്കെ ചെയ്തിട്ടുള്ള. ഇതിൻ്റെ ഒറിജിനലാണ്. അവർ തരുമ്പോൾ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങൾ ഇത് താഴെ വീഴാതെ ശ്രദ്ധിക്കണം, പൊട്ടിക്കാൻ പാടില്ല. ഡ്യൂപ്ലിക്കേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അത്ര വലിയ ലൈഫൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ നന്നായിട്ട് കൊണ്ടു നടക്കും. നല്ല ഇതുവരെ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, താഴെ വീഴാതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇത് ഇതുപോലെ ഒരു പിന്നാണ് ഇതിലേക്ക് കണക്ട് ചെയ്യാനുള്ളത്. അത് ഇതിൽ ഈ ഒരു ഹോൾസിൽ കണക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ 2 പിൻ തന്നെയാണ്. അതിൻ്റെ മറ്റേ അറ്റത്തുള്ളതാണ്. ഇതിൻ്റെ 2 വയറിൽ ഒരു വയറാണ്. ഇത് 2 പിൻ തന്നെയാണ്. ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഇതിൻ്റെ സ്വിച്ച് ഓണോ ഓഫൊക്കെ യൂസ് ചെയ്യുന്ന ഇതാണ്. ഓക്കെ, ഇത് ഓണാക്കുമ്പോൾ ഞാൻ കാണിക്കാം. സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഫൂട്ടിൻ്റെതാണ്. അപ്പോൾ നമുക്കിത് താഴെ വെച്ച് യൂസ് ചെയ്യാം. ഫൂട്ട് ഇതുപോലെ താഴെ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ബൾബ് അത് ഓട്ടോമാറ്റിക്കാണ്, നമുക്കത് ഓഫ് ചെയ്യാനൊന്നും പറ്റില്ല യൂസ് ചെയ്യുമ്പോൾ. ഇതിൻ്റെ ഓഫീസ് കാര്യങ്ങളും അതായത് ഇതിൻ്റെ കൂടെ ഉള്ളത് തന്നെയാണ്. 3 എണ്ണം ഉണ്ട്. ഇങ്ങനെ ഇടുന്നതെല്ലാം കാണിക്കാം കേട്ടോ. സൂചി എല്ലാം കാണിച്ചു തരാം. ഇത് ബോബിൻസ് ജസ്റ്റ് ഇതിലിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഭാഗം പിടിച്ച് ഇങ്ങോട്ട് വലിച്ചു കൊടുക്കുക. ഓൾറെഡി ഇങ്ങനെയാണ് ഉണ്ടാവുക. അത് ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. പിന്നെ നൂല് നമ്മളിതാ ബാക്കിലുണ്ടായിരുന്ന ആ ഒരു ഇതിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇതാ ഈ ഒരു ഹോൾസ് ഇതവിടെ ഒരു ഇതുണ്ട്, അതിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ജസ്റ്റ് ഇവിടെ കുടുക്കി കൊടുക്കുക. ഇതിൽ റൗണ്ട് അടിക്കുക. ഓക്കെ, ഇനി ഇതിങ്ങനെയാണുള്ളത്. ജസ്റ്റ് ഇങ്ങോട്ട് നീക്കി കൊടുക്കുക. ഓക്കെ, നമ്മുടെ മെഷീൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓൺ ചെയ്തു. ജസ്റ്റ് പെഡൽ ചവിട്ടി കൊടുക്കുക. നമ്മളൊന്നും കൈ കൊണ്ടൊന്നും ചെയ്യുന്നു വേണ്ട, ജസ്റ്റ് ചവിട്ടി കൊടുത്താൽ തന്നെ അത് രണ്ടായിട്ട് ചുറ്റി വരും. ഫില്ലായി കഴിഞ്ഞാൽ സ്റ്റോപ്പ് ആവും ഓട്ടോമാറ്റിക്. ഫുൾ ഫില്ലായിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങോട്ട് നീക്കി കൊടുക്കുക, എടുക്കുക. ഓക്കെ, ഇനി ഇതിലിടുന്നത് കാണിക്കാം. നമ്മൾ ഇത് യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗമാണ് നമ്മൾ ലോക്ക് ചെയ്യാൻ വേണ്ടി എടുക്കാമല്ലോ. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഹോൾസിലേക്ക് ഓപ്പോസിറ്റായിട്ട് വേണം വരാൻ.
കാണിക്കാം. ഇപ്പോൾ നൂലിങ്ങനല്ലേ ഓടുന്നത്, ഞാൻ തിരിക്കുമ്പോൾ കണ്ടോ, അതിൻ്റെ നേരെ അങ്ങനെ വിട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ട് വേണം ചെയ്യാൻ. എന്നുവെച്ചാൽ ഇവിടുന്ന് വലിയുമ്പോൾ ഇങ്ങോട്ട് വലിക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് അങ്ങോട്ടേക്ക് തിരിയുന്ന പോലെ. അതൊന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആകുമ്പോൾ കുറച്ച് ടൈറ്റിൽ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇത് ഈ ഒരു ഹോൾസിലേക്ക് കറക്റ്റ് ഈ ഒരു ഞാൻ പറഞ്ഞ ഒരു പോർഷൻ ഒരു ഹോൾ കണ്ടോ, ഒരു ഹോളിലേക്ക് ആയിട്ട് അമർത്തി കൊടുക്കാം. ജസ്റ്റ് അത്ര ഉള്ളൂ. ഇത് മൂടി കൊടുക്കാം. നമുക്കിതൊക്കെ അയച്ചെടുക്കാൻ പറ്റും കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. ഇത് ജസ്റ്റ് ഇതിലിട്ടിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓയിലൊന്നും യൂസ് ചെയ്യണ്ട. ഞാൻ ഇതുവരെ ഓയിൽ കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. ബ്രഷോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് തുടച്ചു കൊടുത്താൽ മാത്രം മതി. ഇതിൽ ഓയിലിൻ്റെ ഒരു ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ തുരുമ്പ് പിടിക്കുന്ന ഒരു പ്രശ്നം ഇതിൽ വരുന്നില്ല. ഇതിൽ ഫുൾ സ്റ്റീലും പ്ലാസ്റ്റിക്കും മാത്രമാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ക്യാപ്പ്. പിന്നെ ഇത് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നതാണ്, നമ്മൾ ഇതിലായിരുന്നു വെച്ചിരുന്നത്. ഇതെന്തിനാ അയച്ചെടുക്കുന്നത് മെയിനായിട്ടെന്ന് വെച്ചാൽ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് റൗണ്ടിൽ തിരിക്കാനുള്ളതുണ്ടാവും. ഹാൻഡ് വർക്കോ പാൻറ്റിൻ്റെ താഴെ ഭാഗമൊക്കെ നമ്മൾ അടിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവാതെ നമുക്ക് ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ റൗണ്ടിൽ തിരിച്ചു കൊടുക്കാം. അതിനാണിത് മെയിനായിട്ട് ഇത് അയച്ച് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അല്ലാത്ത സമയത്ത് നമുക്കത് ഇട്ട് കൊടുക്കാം. ഇനി നൂല് ചുറ്റുന്നത് കാണിക്കാം. നൂലിവിടെ വെച്ചിട്ട് നമ്മൾ നൂലിപ്പോൾ ഇവിടെ എങ്ങനെയാണുള്ളത് അത് ജസ്റ്റ് ഈ ഒരു ഹോൾസിലൂടെ ഇതിലേ ഇങ്ങനെ കൊണ്ടുവരാം. ചുറ്റി കൊടുക്കുമ്പോൾ ജസ്റ്റ് ഈ നൂലിലൊന്ന് ജസ്റ്റ് ഇവിടെ പിടിച്ചു കൊടുക്കുക. അതിങ്ങനെ റൗണ്ട് ചെയ്ത് വരാതിരിക്കാൻ വേണ്ടി, നൂല് നീളം കൂടി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ഹോൾസ് കണ്ടോ, ഇതിലേ ഇട്ട് കൊടുക്കുക. ഈ ഒരു ഹോൾസിലൂടെ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇവിടെ ഒരു ആരോ കണ്ടില്ലേ, അതുപോലെ തന്നെ എടുക്കുക. അടിയിലൂടെ ഇങ്ങനെ ഇട്, ജസ്റ്റ് മുകളിലേക്ക്. ഇനി വേണ്ടത് ഈ ജസ്റ്റ് ഈ ആരോ അങ്ങനെ എടുത്തു. ഓക്കെ, ഇനി ഈ ഒരു പോർഷൻസ് ഇത് ഞാൻ കാണിക്കട്ടെ. ഇതാണ്ടോ, ഇതിൻ്റെ ഇവിടെ ഒന്ന് ഹോൾസിൽ ഈ ഒരു ഹോളാണുള്ളത്. ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി അതേ ഹോൾസിലിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് പോകേണ്ടത്. ഇനി വേണ്ടത് ഇതിലെ. ഇനി അടുത്തത് ഈ ഒരു പോർഷനിൽ ഇവിടെ ഒരു ഇത് കാണിക്കാനുണ്ടല്ലോ, അതിലെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇനി സൂചിയുടെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുക്കുക. ഒന്നുകൂടെ കാണിക്കാം, സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഈസി ആയിട്ട് സ്പീഡിൽ തന്നെ കാണിക്കാം. ഇതാണ് നൂല്, അതിലേ വന്നു. ജസ്റ്റ് ഫസ്റ്റ് ഇതിലേ കൊണ്ടുപോയി ജസ്റ്റ് മുകളിലേക്ക് ഇത്രയേ ഉള്ളൂ. പിന്നെ അതേ സൈഡിലൂടെ തന്നെ പോവാം. ഈ ഒരു പോർഷനിൽ ഇങ്ങനെ തട്ടി കൊടുക്കാം. ഇനി സൂചിൻ്റെ ഉള്ളിലൂടെ ഇടാണ് വേണ്ടത്. അപ്പോൾ ഇനി സൂചി ഇടുന്നത് കാണിക്കാം. അടക്കട്ടെ. സൂചിയുടെ കാര്യത്തിൽ ഈ ഒരു പോർഷൻ നമുക്ക് അയച്ചെടുക്കാം. ഇതാണ് സൂചി ഇടുന്ന സ്ഥലമായിട്ട് വരുന്നത്. ഇങ്ങനെ ഒരു ഭാഗം ചെരിഞ്ഞിട്ടുള്ള ആ സെയിം നമ്മുടെ സാധാ മെഷീനിലൊക്കെ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ അതിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഇടുന്ന ആ സൈഡിലേക്ക് തിരിച്ചിട്ടല്ല ഇതിൽ സൂചി ഇടുന്നത്. അതിൽ ഫ്രണ്ടിലേക്ക് തിരിച്ചിട്ടൊക്കെയാണ് ഇടുന്നത്. പക്ഷെ ഇതിൽ ജസ്റ്റ് ചെരിഞ്ഞ് ഈ ഒരു പരന്ന ഭാഗം ഇങ്ങോട്ട് ചെരിഞ്ഞിട്ടാണ് ഇടുന്നത്. അത് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. ജസ്റ്റ് ഇതിൻ്റെ ഇവിടെ ഒരു ഹോളുണ്ട്, നന്നായിട്ട് അയച്ച് കാണിക്കാം. സ്ക്രൂ അയച്ചത് മൊത്തം അങ്ങോട്ട് പോരും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഇതവിടെ ഈ ഹോളിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഈ ഭാഗത്തേക്ക് പരന്ന ഭാഗം ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ്. ഇനി ജസ്റ്റ് ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. വലിപ്പം കറക്റ്റാക്കിയിട്ട് ജസ്റ്റ് ആ എൻഡ് മുകളിലേക്ക് കുത്തി നിൽക്കുന്ന ആ ഒരു ഇതിൽ തന്നെയാണ് അതിൻ്റെ ടൈറ്റ് വരുന്നത്. ഓക്കെ, ഇത് വന്നിട്ടുണ്ട്. സാധാരണ നമ്മുടെ നൂലുണ്ടാവുമ്പോൾ
ഈ സൂചിയുടെ സൈഡിൽ നിന്ന് ഇങ്ങോട്ടാണ് നമ്മൾ കുത്തി കൊടുക്കാറുള്ളത്. ഇതങ്ങനെയല്ല. ജസ്റ്റ് ഇങ്ങനെ എടുത്തു, നൂലെടുത്തിട്ട് മുന്നിന്ന് ബാക്കോട്ട് ജസ്റ്റ് ഇത്രേ ഉള്ളൂ. ഇതിലേക്ക് കാണാൻ പറ്റും, എന്താ ഫ്രണ്ടിലേക്കാണ് ഹോൾസ്. സാധാ മെഷീനിൽ ഇങ്ങനെ ചെരിഞ്ഞിട്ടുണ്ടാവുക. ഫ്രണ്ടിൽ നിന്ന് ജസ്റ്റ് ബാക്കോട്ട് സൂചി കോർക്കാണ് വേണ്ടത്. ജസ്റ്റ് താഴത്തെ നൂല് അത്ര. ഇതാണ് നൂലിൻ്റെ പോർഷൻസ്. ഇത് ഞാൻ ഇപ്പോൾ എടുത്തു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചേഞ്ച് ചെയ്യുന്നതാണെന്ന്. ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഈ ഒരു പോർഷൻ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ അത് താഴേക്ക് വരും. ഇനി അത് ഇടുമ്പോൾ ചെയ്യേണ്ടത് കാണിക്കാം. ഓക്കെ, നമ്മളിവിടെ പൊക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. എന്താ ഇത് ജസ്റ്റ് ഈ ഒരു താഴെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലൊരു ലൈൻ കണ്ടോ? ഈ ഒരു ലൈൻ കറക്റ്റ് ഈ ഒരു പോർഷനിൽ അവിടെയാണ് അത് കുടുങ്ങി നിൽക്കേണ്ടത്. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് താത്തുക. നമുക്ക് ഒരു ചേഞ്ച് ചെയ്യാം. അതിൻ്റെ കൂടെ ഉള്ളൊരെണ്ണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൺ സൈഡ് ആയിട്ടുള്ളത്. ഇതാ ഇതിനൊരു സൈഡില്ല. ഇതുണ്ടോ? ഇത് രണ്ടും ഡിഫറൻസ് കണ്ടില്ലേ? അതിൽ ഇത് വെക്കുന്ന കാണിക്കാം. ജസ്റ്റ് ഈ ഒരു പോർഷൻ ഇതിൻ്റെ നേരെയാണ് ഇത് വരേണ്ടത്. അവിടെ ഒരു ചെറിയൊരു ഹോൾസ് കാണാൻ പറ്റും, കണ്ടോ? ഈ ഒരു പോർഷനിൽ അത് കുടുങ്ങി നിൽക്കാനുള്ളത്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇവിടെ വെച്ച് കൊടുക്കുക. കറക്റ്റായി നേരെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇനി ഇതിൽ ഇവിടെ ഒരു ബ്ലാക്ക് സാധനം, ഇതാ ഈ ഒരു സാധനം കണ്ടോ? ഇതിങ്ങനെ പൊക്കിയാലാണ് അത് പൊങ്ങി വരുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ആക്കിയതിൽ കറക്റ്റ് അതിൽ വന്നിട്ടില്ല. നമ്മൾ ജസ്റ്റ് ആ ഒരു പോർഷൻ ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ളതാണ്. അത് പൊക്കാനും താത്താനും വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, കാണിക്കാം. ഇതിപ്പോൾ ഞാൻ അതിൽ വെച്ചു. അത് അയക്കുന്നത് എങ്ങനെയാണ് കാണിക്കാം. ജസ്റ്റ് ഈ ഒരു ബ്ലാക്ക് സാധനം ഇതാണ്ടോ? ഇതിൻ്റെ ബാക്കിലൊരു സാധനം ഇതതുപോലെ ഈ സാധനം ജസ്റ്റ് പിടിച്ചാൽ അതങ്ങ് പോകുന്നു. അപ്പോൾ ഇനി മറ്റേത് വെച്ച് കാണിക്കാം. ഇതാ ജസ്റ്റ് ഇവിടെ വെച്ച് കൊടുക്കുക. ഈ ബ്ലാക്ക് അതിൻ്റെ നേരെ ഒന്ന് വീണിട്ടില്ല. ഓക്കെ, അപ്പോൾ കറക്റ്റ് വന്നു കണ്ടോ? പൊങ്ങി. ഇനി ഇതിപ്പോൾ വൺ സൈഡില്ല, ഇതാണ് രണ്ട് സൈഡിലുണ്ട്. ബട്ടൺസ് കാര്യങ്ങളൊക്കെ ഉള്ളത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മടക്കിൻ്റെ അവിടെ ജസ്റ്റ് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ അടുത്ത് ബട്ടൺ ഹോൾസും കൂടെ കാണിക്കാം. ഇതാണ് ബട്ടൺ ഹോൾസിന് യൂസ് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഇത് ലൈറ്റ് യൂസ് ചെയ്യുന്ന കാരണമാണ് വെളിച്ചടിക്കുന്നത്. ഞാനിവിടെ ഒരു പേപ്പർ വെച്ച് കൊടുക്കാറാണ് വീഡിയോ എടുക്കുന്ന സമയത്ത്. അതുകൊണ്ടോ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അപ്പോൾ ഓക്കെ, ഇതാ ഈ ഒരു കമ്പി, ഇതിൻ്റെ മുകളിലൊരു കമ്പിയുണ്ട്. ഈ ഒരു പോർഷൻ മുന്നോട്ടാക്കിയിട്ട് ഈ നമ്പേഴ്സ് ഈ ഒരു ലൈനുള്ള ഭാഗം മുന്നോട്ടാക്കിയിട്ടാണ് ചെയ്യേണ്ടത്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണ് എവിടെ വെച്ചിട്ടാന്നൊക്കെ ഞാൻ പറയാം. ജസ്റ്റ് ഇതുപോലെ താത്തി കൊടുക്കുക. അതിൽ ലോക്കായി നമ്മളിങ്ങനെ നീക്കി കൊടുത്തിട്ടാണ് അളവൊക്കെ എടുത്ത് ചെയ്യേണ്ടത്. അതെടുക്കാൻ ഇതാ ജസ്റ്റ് ഈ ബാക്കിലെ സാധനം ഇങ്ങനെ തൊട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ സാധാ മോഡലിനെ യൂസ് ചെയ്യുകയാണ്. ഓക്കെ, ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്യുമ്പം തന്നെ അത് ലോക്കായി, പെട്ടെന്ന് തന്നെ ലോക്കായി നമുക്ക് ഒരു എയിമായിട്ട് വരും. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ വെളിച്ചടിക്കുന്ന കാരണം ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലൊരു പേപ്പർ വെക്കുന്നുണ്ട്.
അതിൻ്റെ മുകളിൽ ലൈറ്റ് അടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടെ നീറ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ നൂല്, 2 നൂലെടുത്ത് അത് ജസ്റ്റ് ബാക്കോട്ടാക്കി കൊടുക്കുക. ഓക്കെ, ഇതാണ് നമ്മൾ പൊക്കുന്ന മറ്റേ മെഷീനിലൊക്കെ. സാധാ മെഷീനിലാണെങ്കിൽ ഇവിടെ അങ്ങനെ ഉണ്ടാകുന്നതാണ്. അത് ഈ സൈഡിലുള്ള ഈ ബ്ലാക്കാണ് ഇത് പൊക്കാനും താത്താനൊക്കെ ഉള്ളത്. പിന്നെ ഈ താഴത്തെ ഊരാളുള്ളത് ഇതിൻ്റെ ബാക്കിലാണ്. പിന്നെ ഇത് സ്റ്റിച്ചിങ്ങും ഓരോ ഓപ്ഷൻസ്, നമ്മുടെ ഈ ABCD ഓപ്ഷൻസൊക്കെ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിലിപ്പോൾ 14 എന്ന് പറയുന്നത് ഇത്രയും 10, ഇത് 10 എണ്ണം, ഇവിടെയുള്ള 4. അങ്ങനെയാണ് ഈ 14 സ്റ്റിച്ച് അവർ പറയുന്നത്. ഓക്കെ, ഇനി ഇത് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. ഓരോ ഓപ്ഷൻസും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തുണിയിൽ സ്റ്റിച്ചിങ് വരുന്നതെന്ന് കാണിച്ചു തരാം. അതിൻ്റെ കൂടെ തന്നെ ബട്ടൺസിൻ്റെ ഓപ്ഷൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നും കൂടെ കാണിക്കാം. ഇനി ഇതിലെ ഓരോ സ്റ്റിച്ചുകൾ പരിചയപ്പെട്ടു നോക്കാം. ഇത് A എന്നുള്ള ഓപ്ഷൻ ഡയറക്റ്റ് ഉള്ള ആ ഒരു ഓപ്ഷൻ്റെതാണ്. പിന്നെ B, C. അപ്പോൾ നമ്മളിത് Aയിലിടുമ്പോൾ അങ്ങനെ, B ആകുമ്പോൾ ഇങ്ങനെ തിരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതെങ്ങനെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ഷേപ്പ് എങ്ങനെയെന്നൊക്കെ ഒന്ന് നോക്കാം. ഏള്ള ഓപ്ഷനിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ജസ്റ്റ് ഇത് പൊക്കി കൊടുക്കുക. ഇത് ലൈറ്റ് ഞാൻ ജസ്റ്റ് ഇവിടെ അത് വെച്ചതാണ് കേട്ടോ, വീഡിയോ എടുക്കുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വെളിച്ചടിക്കും, അതുകൊണ്ടാണ്. ഫസ്റ്റ് A എന്നുള്ള ഓപ്ഷൻ. ഓക്കെ, സ്ലോയിലാണ് മൂവ് ചെയ്യുന്നത്, ശ്രദ്ധിച്ചാൽ കാണാം. അത്രേ ഉള്ളൂ. ഇതാ ചെറിയ സ്റ്റിച്ചായിരിക്കും വരിക. ഞാൻ അടുത്തുനിന്ന് കാണിക്കാം. ഇനി നൂല് കട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഇതൊക്കെ ഈ ഒരു ഇത് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഇതാ കട്ട് ചെയ്താൽ മതി. കത്രികേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സ്റ്റിച്ചൊന്ന് അടുത്തുനിന്ന് കാണിക്കാം. കണ്ടോ, ഇത്രയും അടുത്തടുത്തുള്ളൊരു സ്റ്റിച്ചാണ് വരുന്നത്. ബാക്ക് സൈഡിൽ ഞാൻ കളർ നൂല് യൂസ് ചെയ്തിട്ടില്ല. കളർ നൂല് ഒന്ന് ബാക്കിലെ നൂല് ഞാൻ ചേഞ്ച് ചെയ്യുന്നുണ്ട്. കളറായിട്ട് ആകുമ്പോൾ നിങ്ങൾക്ക് 2 നൂലും അറിയാൻ പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് A എന്നുള്ള ഓപ്ഷൻ്റെത്. ഈ B സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. ഇത് B എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ജസ്റ്റ് ഇവിടെ തിരിച്ചു കൊടുത്തു. എന്നിട്ട് B എന്നുള്ള ഓപ്ഷൻ ചെയ്ത് നോക്കുകയാണ്. ഞാൻ അടിയിലെ നൂലൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കുറച്ചുകൂടി സ്പീഡിൽ പോകുന്ന കാണാൻ പറ്റുന്നില്ല. പെട്ടെന്ന് അതിനേക്കാൾ സ്പീഡിൽ പോകുന്നുണ്ട്. അതിൻ്റെ സ്റ്റിച്ച് ഒന്ന് കാണിക്കാം. കുറച്ചും കൂടെ ഇതിൽ നിന്ന് കുറച്ച് ഡിഫറൻസ് ഉണ്ടല്ലേ. ഇത് നമ്മുടെ സാധാ നോർമൽ സ്റ്റിച്ചിങ്, സാധാ മെഷീനൊക്കെ അതിൽ യൂസ് ചെയ്യുന്ന ഈ ഒരു സ്റ്റിച്ചിങ് ആണ്. ഇനി അടുത്തത് അതിൻ്റെ ബാക്കിൽ നൂലിതാ ബ്ലൂ കളറിൽ ഞാൻ കൊടുത്തത്. ഓക്കെ, ഇനി അടുത്തത് C എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് തിരിച്ചിട്ടുള്ളത്. ജസ്റ്റ് ഞാൻ ഇവിടെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അത് അതിനേക്കാൾ സ്പീഡിലാണ് പോകുന്നത്, കാരണം അത് അത്രയും വലിയ സ്റ്റിച്ചായിട്ടാണ് അത് ഉണ്ടാവുക. കാണിക്കാം. ഓക്കെ, 3ൻ്റെ ഡിഫറൻസ് കാണാൻ പറ്റുന്നില്ലേ? ഇത് ചെറുതാണ്, ഏറ്റവും ചെറുത്. അത് A എന്നുള്ള ഓപ്ഷൻ്റെതാണ്. ഇത് അതിൻ്റെ കുറച്ചും കൂടെ വലുത്. ഇത് ഏറ്റവും വലുതായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വലിക്കാനൊക്കെ ഇതിങ്ങനെ ഉള്ള യൂസിനൊക്കെ ഇതാണ്. അങ്ങനെ നമ്മൾ നെറിവിടാനൊക്കെ യൂസ് ചെയ്യുന്നത്. അതിനൊക്കെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മോഡൽ നല്ല വൃത്തിയിൽ തന്നെ ചെയ്യാൻ പറ്റും, നെറിവിടാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ. ഇനി അടുത്തത് സിഗ്സാഗ് ആയിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ആണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അത് ജസ്റ്റ് Cയിൽ നിന്ന് Dയിലേക്ക് ചേഞ്ച് ചെയ്തു. ഇനി അത് കാണിക്കാം. അത് ചെറിയ സ്റ്റിച്ചായിരുന്നു. ഇതാ കാണാൻ പറ്റുന്നുണ്ടല്ലോ, D എന്ന് പറഞ്ഞ ഓപ്ഷൻ ചെറുതായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റിച്ചാണ് ഇതിൽ കാണിക്കാം. ഓക്കെ, സൂചി ഒന്ന് മൂവ് ചെയ്യുന്നത് ശ്രദ്ധിച്ച് നോക്കാം കേട്ടോ. അതിങ്ങനെ ഇങ്ങനെ ആയിട്ടാണ് മൂവ് ചെയ്യുക. കാണിക്കാം. അപ്പോൾ അതൊക്കെ നീങ്ങുള്ളൂ. ജസ്റ്റ് നമ്മളിവിടെ വലിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടിയുന്നവിടെ തന്നെ കിടന്ന് അടിയുക ചെയ്യാം. ചെറിയ സ്റ്റിച്ചാണത്, കാണാൻ പറ്റാത്ത ചെറിയ രീതിയിലാണ് അത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സൂചി ആവുന്നുണ്ട്. ആ വലിയ സ്റ്റിച്ച് വരുമ്പോൾ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും. കാണിക്കാം.
ഇതെങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മൾ വലിക്കാതെ വെച്ചിരുന്നപ്പോഴുള്ള ആ ഒരു മോഡലാണിത്. ഞാൻ ജസ്റ്റ് വലിക്കാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ അടിയിൽ നിന്ന് കൊടുത്ത് തന്നെ ഇങ്ങനെ ഫില്ലായിട്ട് വരും. അപ്പോൾ നമുക്ക് ആ ഒരു ഡിസൈനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇത് ഞാൻ ഈ ഒരു അറ്റം പിടിച്ച് ഇങ്ങനെ വലിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതാ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇങ്ങനെ ഒരു സ്റ്റിച്ചാണ് അവിടെ വരുന്നത്. ഇനി ഇതിൻ്റെ വലുതായിട്ടാണ് ഓരോ ഓപ്ഷൻസും വരുന്നത്. അപ്പോൾ അതും കൂടെ കാണിക്കാം. ഓക്കെ, ഇനി അടുത്തത് ഈയിലേക്ക് ചേഞ്ച് ചെയ്തു. അത് കുറച്ചും കൂടെ വലുതായിട്ട് കാണും. സൂചി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അത് അടിയുന്ന സ്ഥലം ജസ്റ്റ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, ഇതുപോലെ വന്നിട്ടുണ്ട്. അതിനങ്ങനെ വലിച്ചിട്ടില്ലെങ്കിൽ ഒരു വിധമൊക്കെ നീങ്ങിയിട്ട് തന്നെ പോവും. എന്നാലും ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. ഓക്കെ, ഇനി അടുത്ത സ്റ്റിച്ച് അതൊന്ന് അടുത്തുനിന്ന് കാണിക്കാം. ഉണ്ടോ, ഇതിൻ്റെ രണ്ടിനും ഡിഫറൻസ് ഉണ്ടല്ലേ. ഈ ഒരു സ്റ്റിച്ചാണ് നമ്മൾ ഇത് ലോക്ക് ചെയ്യുന്നതിനൊക്കെ, ഉടുപ്പ് കാര്യങ്ങൾക്കൊക്കെ അടിയിൽ ലോക്ക് ചെയ്യാൻ, ഷോളിൻ്റെ അറ്റം ലോക്ക് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നത്. ഇനി അതിനേക്കാളും വലിയ സ്റ്റിച്ചാണ്, സോറി ഇനിയുള്ളതാണ്. ഇതിപ്പോൾ വലിയ സ്റ്റിച്ചാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൽ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആയിട്ടുള്ളതാണ് എഫിൽ വരുന്നത്. പിടിച്ചിട്ടില്ലെങ്കിൽ നീങ്ങുന്നുണ്ട്. പക്ഷെ ആദ്യത്തെ സ്റ്റിച്ചാണെങ്കിൽ നമ്മൾ പിടിക്കാൻ വേണം. ഈ ഒരു മോഡൽ ഡിഫറൻസ് ഉണ്ടല്ലേ, സൈസിലും വ്യത്യാസം വരുന്നുണ്ട്, സ്റ്റിച്ചിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇനി അടുത്തത് ജി എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് തിരിക്കുന്ന സമയത്ത് സൂചി താഴേക്ക് ഇറങ്ങി ഇങ്ങനെ നിൽക്കാതെ ഇരിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഈ ഒരു പോർഷനിൽ വെച്ചിട്ട് സൂചിൻ്റെ അറ്റം പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സൂചി പൊങ്ങി ഇരുന്നിട്ടല്ലേ അത് ചേഞ്ച് ചെയ്യുന്നത് നോക്കണം ABCD തിരിക്കുമ്പോൾ. ഇനി അടുത്തത് ജി എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനാണ്. അത് സ്റ്റിച്ചിൻ്റെ സ്റ്റൈല് മാറുന്നുണ്ടല്ലോ. കാണിച്ചു തരാം. ഒരു സ്റ്റൈലേ മാറി, വേറെ മോഡൽ. നമ്മൾ ഡ്രസ്സിലൊക്കെ ഡിസൈൻ ചെയ്യാനൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. ചെറിയ ചെറിയ ഫ്ലവേഴ്സിൻ്റെ, അല്ലാതെ നമ്മൾ ബെൽറ്റ് പോലെയൊക്കെ ഉടുപ്പിൻ്റെ മുകളിൽ ചെയ്യാൻ അങ്ങനെയൊക്കെ ഇത് യൂസ് ചെയ്യാം. ഇനി അടുത്തത് എച്ച് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ സൂചി മുകളിലല്ലേ നോക്കുക. എച്ചിലേക്ക് തിരിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് സോറി ഇനി എച്ച് എന്നുള്ള ഓപ്ഷനാണ് അടിക്കുന്നത്. കാണിക്കാണ് കേട്ടോ. നമ്മുടെ ഈ ഹാർട്ട് ബീറ്റിൻ്റെ ഒക്കെ ആ ഒരു സ്റ്റൈലിലാണ് വരുന്നത്. ഇതാണ്ടോ, ഇതുപോലെ ഉണ്ട്. ഇനി അടുത്തത് ജസ്റ്റ് കാണിക്കാം, കട്ട് ചെയ്യുന്നില്ല. അടുത്തത് ഈ ഒരു സാധനത്തിൻ്റെ സെയിം സ്മോൾ ആയിട്ടുള്ള ആണ് വരുന്നത്. കണ്ടോ, ഈ ഒരു മോഡലിലാണത് വരുന്നത്. ഇനി ജെ. ഓക്കെ, ജേല് തിരിച്ചു. മോഡലുണ്ടല്ലോ. ഈ ഒരു 3 സ്റ്റിച്ചും ഇത് ചെറുത്, പിന്നെ ഈ ഒരു മോഡൽ, ഇത് മോഡൽ, ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാം നമുക്ക്. ഓക്കെ, ഇനിയുള്ളത് 4 ഓപ്ഷൻസ് എന്ന് പറയുന്നത് ബട്ടൺസ് ഹോൾസ് അടിക്കുന്നതാണ്. അത് നമ്മൾ ഈ ഒരു സാധനം മാറ്റി കൊടുക്കുകയൊക്കെ വേണം, എന്നിട്ട് വേണം അത് സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ ഞാൻ ചേഞ്ച് ചെയ്യുന്നൊന്ന് കാണിച്ച് അത് എങ്ങനെ സ്റ്റിച്ചിങ്ങും കൂടെ കാണിക്കാം. എന്നാൽ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു പോർഷൻസ് നമുക്ക് ഒറ്റ ഇതായിട്ട് ഒന്നായിട്ട് ഇതാക്കാം. അത് കഴിഞ്ഞ ഈ അടിയിൽ അങ്ങനെ അയച്ചെടുക്കുന്ന കാര്യങ്ങളൊക്കെ കാണിക്കാം. ബട്ടൺസിൻ്റെ എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. ബട്ടൺ ഹോൾസ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇപ്പോൾ ഒരു ബട്ടൺസ് എത്ര നീളം വേണം, നമ്മളിങ്ങനെ ബട്ടൺസ് അതിൻ്റെ ഉള്ളിലേക്ക് വരാനുള്ള ഒരു ഓപ്ഷൻ എത്ര വേണം എന്നുള്ളൊരു ലൈൻ ഉണ്ടാവുമല്ലോ, അത് ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചു കൊടുക്കുക. അത് വലിപ്പത്തിനനുസരിച്ച് നമുക്ക് ചേഞ്ചൊക്കെ ചെയ്യാം കേട്ടോ. ചെറുത് മതിയെങ്കിൽ അങ്ങനെ. അപ്പോൾ ഈ ഒരു നീളമാണ് നമ്മൾ ഇവിടെ അളക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് വേണ്ടതെങ്കിൽ ഇത്രയാണ് വേണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക.
ഇതിലാണ് അത് കണക്കാക്കുന്നത്, ഈ ഒരു അളവിൽ. ഇത് ഇഞ്ചാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇഞ്ച് നമുക്ക് അളന്ന് നോക്കിയിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതിനനുസരിച്ചാണ് ഇവിടെ എത്തുമ്പോൾ അത് സ്റ്റോപ്പ് ആവും, ഓട്ടോമാറ്റിക്കലി നമുക്ക് സ്റ്റോപ്പ് ആവും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം നേരത്തെ കാണിച്ച പോലെ തന്നെ ചെയ്യേണ്ടത്. ഇതാ ഇവിടെ ഒരു ഓപ്ഷൻ ബാക്ക് സാധനം, ഇത് നമ്മൾ താത്തുന്നതാണല്ലോ, അത് പൊക്കി വെച്ചിട്ട് ആദ്യം ബാക്കിൽ ഇവിടെ നെക്കി കൊടുക്കുക. ഈ ഒരു സ്റ്റീലിൽ നെക്കി കൊടുത്തു, ഇതിങ്ങോട്ട് മാറ്റാം. അപ്പോൾ സൂചി അടക്കട്ടെ. ഇനി ഇതിൻ്റെ മുകളിൽ ഈ ബ്ലാക്ക് ഈ എന്താ കടിയിൽ കാണാൻ പറ്റുന്നില്ല, ഇതാ ഈ ഒരു ബ്ലാക്ക് ഇത് താത്തി കഴിഞ്ഞാൽ അത് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങും. അതാ ഓക്കെ, കുടുങ്ങിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലൂടെ കണ്ടാക്കുക, അത്ര നല്ല. ആക്കണമെന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഞാൻ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. ഇതാണ് നൂല് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്ന സ്റ്റിച്ച്. ഇതെങ്ങനെ കാണിക്കാം. അപ്പോൾ ഇതാ ഈ ഒരു വലിയ പോർഷൻ തന്നെ ആദ്യം കാണിക്കാം. ഇതാ ഇത്രയാണ് ഇത് വരുന്നത്. ഓക്കെ, നമ്മൾ എടുക്കുന്ന ആ ഒരു നീളം ഇതിൻ്റെ ഉള്ളിൽ വരച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വരുന്നത് ഇതാ ഇത്രയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇവിടെ വെച്ചിട്ട് അത് അമർത്തി കൊടുക്കുക. ഓക്കെ, അത് അമർത്തി കഴിഞ്ഞാൽ ഇതിൽ ഓപ്ഷൻസ് കാണിക്കാം. ഇതിലിവിടെ ശ്രദ്ധിക്കുക, ഇവിടെ 1, ഇത് 2, ഇവിടെ 3, പിന്നെ ഇതാണ്. അത് കഴിഞ്ഞിട്ടാണ് 4 ഇങ്ങോട്ട്. അപ്പോൾ ആദ്യം എന്താ വേണ്ടത് വെച്ചാൽ 1ലേക്ക് തിരിച്ചു കൊടുക്കുക. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ജെ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയൂല, അതിന് പകരം ഇവിടെ എയിലേക്ക് തിരിച്ച് റിട്ടേൺ വരിക. എയിലേക്ക് തിരിച്ച് വന്നിട്ടുണ്ട് ഞാൻ. അതിന്ന് ഇങ്ങോട്ട് വേണം തിരിക്കാൻ. ഓക്കെ, ഇത് 1, പിന്നെ 2, അത് കഴിഞ്ഞ് 3 കഴിഞ്ഞിട്ട് റിട്ടേൺ വരണം 4. എന്താ അങ്ങനെ വരുന്നതെന്ന് കാണിക്കാം. 1 എന്ന് പറഞ്ഞാൽ ഒരു സൈഡിലാണ്, ഈ റെഡ് കട്ടിയിൽ കാണുന്നുണ്ടല്ലോ, ആ ഒരു സൈഡാണ് 1. അത് കഴിഞ്ഞാൽ 2 വരുന്നത് ആ കട്ടി കൂടുതലുള്ള റെഡ് കളറ് താഴെയാണ്. അത് കഴിഞ്ഞാൽ 3 ഈ സൈഡിലാണ്. അത് കഴിഞ്ഞ് 4 മുകളിൽ, എന്ന് വെച്ചാൽ ഈ സൈഡ് താഴെ, ഈ സൈഡ് മുകളിൽ. ഇങ്ങനെയാണ് റൗണ്ടിൽ ആ ഒരു സ്റ്റിച്ച് വരുന്നത്. അപ്പം ഞാനിപ്പോൾ ഒന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് നീക്കിയാണ് ഞാൻ ചെയ്യാം. 1, 2, 3, പിന്നെ തിരിച്ച് 4ലേക്ക് തിരിച്ച് വരിക ചെയ്യാം. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇതാണൊരു, അപ്പോൾ ലൈന് നമ്മളിവിടെ കാണുന്നുണ്ടല്ലോ, ഈ ലൈനാണ്. അതിൽ ഞാനിപ്പോൾ 1ൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ 1ൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കണ്ടോ, അത് നീങ്ങുന്നുണ്ടോ? നമ്മൾ ആ ലൈൻ കൊടുത്ത് അവിടെ എത്തുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഇപ്പോൾ 1ലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് 2ലേക്ക് തിരിച്ചു കൊടുത്തു ഞാനിപ്പോൾ. അപ്പോൾ എങ്ങനെയാണ് സൂചി നീങ്ങുന്നതെന്നും കൂടെ ഒന്ന് കണ്ടോളൂ. കണ്ടോ, വലിയ സ്റ്റിച്ചാണ് വന്നത്. അതൊരു 3ഓ 4ഓ സ്റ്റിച്ച് മതി അവിടെ, അത്രേ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അത് ആ ലൈൻ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് മുറിഞ്ഞു പോകാതിരിക്കാനുള്ള ഒരു ഓപ്ഷനാണത്. ഇനി അടുത്തത് ഞാൻ പിന്നെയും തിരിച്ചു 3ലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കാണിക്കുന്നത് എങ്ങനെയാന്ന് കണ്ടോളൂ കേട്ടോ. കണ്ടോ, റിവേഴ്സിൽ വരുന്നത് കണ്ടോ, നമ്മൾ പിടിച്ച് വലിക്കൊന്നും വേണ്ട. അപ്പോൾ കട്ടി ഇതായി വരും. അപ്പോൾ നമ്മൾ ആദ്യം അടിച്ചിരുന്ന ഓപ്ഷൻ്റെ നേരെ എത്തിയപ്പോൾ നമുക്ക് നിർത്താം, അത്ര അടിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നീങ്ങി അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ബാഗിലേക്ക് ഇനിയും സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് എത്തുമ്പോൾ നമ്മൾ നിർത്തുക. അത് കഴിഞ്ഞ് ഞാൻ പിന്നെയും തിരിക്കുന്നു 4ലേക്ക് തന്നെ, എന്നുവെച്ചാൽ സെൻറ്ററിലേക്കുള്ള ആ ഒരു ഓപ്ഷനാണല്ലോ 4ലുള്ളത്, അത് തിരിച്ചു. ഇനി അങ്ങനെ അടിയുന്നത് കണ്ടോളൂ, മുകളിൽ അവിടെ ജോയിൻ്റ് ആവും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായിരുന്നു എന്ന് വെച്ചാൽ ഇവിടെ കുറച്ചും ബാക്കോട്ട് അധികം പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് അതൊന്ന് കുറച്ച് മുന്നോട്ട് എടുത്തു. ഓക്കെ, അത് കംപ്ലീറ്റ് ആയി. ഞാൻ എങ്ങനെ ഉണ്ട് അടിച്ചിട്ടെന്നുള്ള ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഈ ആ സ്റ്റിച്ചിങ് വന്നിട്ടുള്ളത്. ഇത് 1 അടിച്ചപ്പോൾ വന്നത്, ഇത് 2, 3, 4. അപ്പോൾ എല്ലാ ഓപ്ഷനും വന്നു. ഇനി ഇതെങ്ങനെ കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ഹോൾസ് ആക്കി എടുക്കുന്നത്, അതിനാണ് ഈ സാധനം നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ബട്ടൺ ഹോൾസ് ആക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നല്ല മൂർച്ചയുള്ളതാണ്. നമ്മൾ ജസ്റ്റ് ഈ ഹോൾസിൻ്റെ ഇവിടെ കുത്തി കൊടുക്കുക, അതിൻ്റെ ഈ അറ്റം കണ്ടോ. എന്നിട്ട് ജസ്റ്റ് ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക. ശ്രദ്ധിക്കുക, പെട്ടെന്ന് കീറിപ്പോകും കേട്ടോ. കത്രികയേക്കാളും മൂർച്ച ഉണ്ട് ഇതിന്. ഓക്കെ, ഈ നൂല് ആവാൻ പാടില്ല അതിൻ്റെ അടുത്ത് എത്തുമ്പോൾ. ഇപ്പോൾ കണ്ടോ, ബട്ടൺസ് നമുക്ക് അതിൻ്റെ ഉള്ളിലൂടെ ഇടാം.
ഇങ്ങനെയാണ് ബട്ടൺ ഹോൾസ് ഉണ്ടാക്കുന്നത്. അത് ഇതേപോലെ നമുക്ക് ചെറുതും എത്ര സൈസിൽ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എവിടാണോ വെച്ചത് അത് ഈ ഒരു പോർഷനിലാണ് വരിക. എന്നിട്ട് ഇങ്ങോട്ട് വരും. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ആ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ എത്തുമ്പോൾ നിർത്തുക. കാരണം അതിൻ്റെ ബാക്കിലേക്ക് ഇതാ പിന്നെയും കുറേ നീളം ഉണ്ട്. അത് ആ ഒരു പോർഷൻ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ നമുക്ക് ഏത് സൈസിലുള്ള ബട്ടൺസ് നോക്കിയിട്ട് നമുക്ക് അളവ് എടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു വുഡൻ ബട്ടൺ എടുത്തതാണ്. ജസ്റ്റ് ഇതാ ഉണ്ടോ, അങ്ങനെ എടുത്തിട്ട് ഇട്ട് കൊടുക്കുമല്ലോ നമ്മൾ. ഇതാണ് എൻ്റെ ഒരു ഓപ്ഷൻ. അപ്പോൾ ഇനി ബട്ടൺസിൻ്റെ അളവ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബട്ടൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഡിസ്റ്റൻസാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ആ ഡിസ്റ്റൻസ് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതൊന്ന് അളന്നിട്ട് എല്ലാ പോർഷൻസും അങ്ങനെ നമ്മൾ ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വരച്ചു കൊടുത്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ സ്റ്റിച്ചിങ് ഇതിലുള്ള 14 സ്റ്റിച്ച് എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു 10 എണ്ണം, പിന്നെ ഇതിൻ്റെ മുകളിൽ 4 എണ്ണം വരുന്നുണ്ട്. അതാണ് അവരുടെ 14 സ്റ്റിച്ചസ് എന്ന് പറയുന്നത്. ഇനി നമുക്കിതൊന്ന് അയച്ച് നോക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നോക്കാം. അയച്ച് നോക്കുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ ഒരു സ്റ്റിച്ച് ചെയ്യുന്നതും കൂടെ ഉണ്ടായിരുന്നു, 1 സൈഡ് ആയിട്ടുള്ള. അത് യൂസ് ചെയ്യുന്നതും കൂടെ ഞാൻ കാണിക്കാം. ഇത് ഞാൻ വെച്ചു, അത് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം. ഓക്കെ, നമ്മൾ സപ്പോസ് ഞാൻ ഒരു ബീലിട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഒരു ബട്ടൺസോ അങ്ങനെ എന്തെങ്കിലും ഒന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ സൈഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണം. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് അമർത്തി ഓക്കെ, പോയി ബട്ടൺസിൻ്റെ സൈഡിലൂടെ ഒക്കെ അടിക്കുക. അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് ആണോ. ഇനി ഇവിടെ എന്തെങ്കിലും മടക്കായിട്ടുണ്ട്, നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ജസ്റ്റ് ഇപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ മടക്കി വെച്ചതായിരുന്നു. അപ്പം അതിൻ്റെ അറ്റത്തൂടെ നമുക്ക് അടിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് കയറാതിരിക്കുന്നത്. പിന്നെ ഹൈറ്റ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ ജസ്റ്റ് അത് ഈ ഒരു ഇത് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കിങ്ങനെ അടിച്ചു പോവാം, അത്രേ ഉള്ളൂ. അതാണ് അതിൻ്റെ മെയിൻ യൂസ് വരുന്നത്. ഇനി നമുക്കിത് ജസ്റ്റ് തുറന്ന് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നൊക്കെ കാണിക്കാം. ഈ സ്റ്റിച്ചിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ഒന്ന് കാണിക്കാം. ഇത് നമ്മൾ മാറ്റി, ഞാൻ നൂല് മാറ്റിയിരുന്നു ബാക്ക് സൈഡ്. ഇതിങ്ങനെ വരുന്നത് കേട്ടോ. അതിലിപ്പോൾ സിഗ്സാക്കിൻ്റെതാണ് കാണിക്കാനുള്ളത്. ഇപ്പോൾ സിഗ്സാക്കിൽ ഫ്രണ്ട് സൈഡിൽ നമ്മൾ റെഡ് ആയിരുന്നു വെച്ചിരുന്നത്, ബാക്കിൽ ബ്ലൂ ആണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ബ്ലൂ ജസ്റ്റ് ഇതാ ഇതിലേ മാത്രമേ പോകുന്നുള്ളൂ കണ്ടോ. നമുക്ക് രണ്ട് സൈഡിലും നൂലൊന്നും ഇല്ലാതെ നമ്മൾ ഡ്രസ്സിലൊക്കെ ഫ്ലവേഴ്സൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെയുള്ള ചെറിയ ചെറിയ ബെൽറ്റ് പോലത്തെ അങ്ങനത്തെ ഒരു മോഡലൊക്കെ ഉടുപ്പിലൊക്കെ ചെയ്യാൻ വേണ്ടിയതാ. ഇത് ജസ്റ്റ് ഇത് അതിലേ പോകുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിൽ ഇതാ കണ്ടോ, ഇതിനും ബാക്കിൽ ഇതേപോലെ വരുന്നുള്ളൂ. ഇതിൻ്റെ ഇതാ ഈ സെൻറ്ററിൽ മാത്രം ഇങ്ങനെ വരുന്നുള്ളൂ. ഇതിലിതാ ഈ ഒരു പോർഷൻ റെഡ് ബ്ലൂ മിക്സായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇതിങ്ങനെ വരുന്നത് ഇത് ഈ ഒരു മോഡലും ഇവിടെയുള്ള ആ ഒരു മോഡലേ അല്ല കേട്ടോ. ഇതിൻ്റെ ഈ ഒരു മോഡലേ അല്ല ഈ ഒരു പോർഷനിൽ കാണിക്കുന്നത്. ഓക്കെ, ഇനി ഇത് ബട്ടൺസ് ഹോൾസിൻ്റെ അടിച്ചതായിരുന്നു നമ്മൾ കണ്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഈ രണ്ടറ്റത്തെ നൂലിൻ്റെ ഈ ഒരു പോർഷൻ കട്ടാവരുത്. അതിൻ്റെ അറ്റം അവിടം വരെ എത്തുമ്പോൾ നിർത്തുക. ഇനി ഈ ഭാഗം നമ്മൾ നൂലൊന്നും പോരൊന്നുമില്ല, കാരണം നമ്മൾ ഈ സ്റ്റിച്ച് കൊടുത്തത് അതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് സൈഡിലും. അതാണ് ഷർട്ടിൻ്റെ ആ അറ്റം നമുക്ക് അങ്ങനെ ലോക്ക് ചെയ്ത് വരുന്നത്. അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ഒരു സ്റ്റിച്ചിങ് ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിരുന്നത് ലോക്ക് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാമെന്ന്. അപ്പോൾ അതിനെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊന്ന് കാണിക്കാം കേട്ടോ. അതിന് ഞാൻ ഇതാ ഇങ്ങനെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് കോട്ടൺ ഒന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ അറ്റടിക്കുമ്പോൾ നമുക്ക് രണ്ട് മോഡൽ അടിക്കാം. ജസ്റ്റ് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് വേണമെങ്കിൽ അടിക്കാം, അല്ലാതെ അടിക്കുകയും ചെയ്യാം. ഞാൻ രണ്ട് മോഡലും കാണിക്കട്ടോ. ഇത് ജസ്റ്റ് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കാം, ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടിങ്ങിലൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ സിഗ്സാക്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിതിൽ മിക്കവാറും എഫാണ് യൂസ് ചെയ്യാറുള്ളത്. ഈ ഒരു എഫാണ് യൂസ് ചെയ്യാറുള്ളത്. ഓക്കെ, ഈ എഫാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് തിരിച്ച് എഫിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. മടക്കാതെ തന്നെ ആദ്യം അടിക്കാം. ഓക്കെ, ജസ്റ്റ് ഇതായി അറ്റത്തൂടെ ഈ സെൻറ്ററിൽ വരുന്ന പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, ആ ഒരു സ്റ്റിച്ച് അടിച്ചു തുടങ്ങിയിട്ട്
ഇത് ഇതിൻ്റെ ഉള്ളിലൂടെ ഇതാ ഇങ്ങനെ ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെ അങ്ങനെ എടുത്തു. ഓക്കെ, വലിച്ചു കൊടുക്കാം കേട്ടോ. ഞാനത് മടക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഇതാക്കുന്നേ ഉള്ളൂ. അപ്പോൾ അറ്റമാവാൻ തന്നെ ശ്രദ്ധിക്കുക. ഓക്കെ, കളർ ചേഞ്ച് നൂലായതുകൊണ്ട് പെട്ടെന്ന് കാണാൻ പറ്റുന്നു. ഇങ്ങനെ അടിച്ചു കൊടുക്കാം. കണ്ടോ, അത് ലോക്കായിട്ട് പോകുന്നുണ്ടോ? ഇങ്ങനെ ലോക്കായിട്ട് വരും. ഓക്കെ, എൻ്റെ ഈ ഒരു ഓപ്ഷൻ സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ അതൊക്കെ ഉള്ളിലേക്ക് അങ്ങനെ പോയിട്ടുണ്ടാവും. ഇനി ഞാനത് മടക്കിയിട്ട് എങ്ങനെ അറ്റടിക്കുമ്പോൾ ഉണ്ടെന്ന് കാണിക്കാം. അതിന് ഈ ഒരു ക്ലോത്തിൽ ജസ്റ്റ് മടക്കുക. ഓക്കെ, വൃത്തിയിൽ തന്നെ മടക്കിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെയാണ് അതുപോലെ മടക്കുക. ഇതിപ്പോൾ ഞാൻ മടക്കിയിട്ടുണ്ട്, ചെറിയൊരു മടക്ക് എൻ്റെ അറ്റത്തുനിന്ന് വെച്ച് കൊടുത്തു. ഓക്കെ, ജസ്റ്റ് വലിച്ചു കൊടുക്കണം കേട്ടോ എപ്പോഴായാലും നമ്മൾ, എന്നാലേ ഒന്ന് നീങ്ങുള്ളൂ, അല്ലെങ്കിൽ ആ അടിഞ്ഞ സ്ഥലത്ത് തന്നെ അധികം അങ്ങനെ അടിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ജസ്റ്റ് ഇത് മടക്കിയിട്ടുള്ളതാണ്. മറ്റേതാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇത് അതിൻ്റെ ഇടയിലൂടെ അങ്ങനെ അത് വെച്ച് കൊടുക്കാം. ഈ ഇടയിൽ കൂടെ അങ്ങനെ ഒന്ന് പൊന്തിച്ച് വെച്ചാൽ മതി. അത് ഒറ്റയ്ക്ക് തന്നെ മടങ്ങുന്നുണ്ട്. ആദ്യം ഫസ്റ്റ് ഒന്ന് ഒരൊറ്റ മടക്ക് മടിക്കാൻ മതി, ബാക്കി അത് ഒറ്റയ്ക്ക് തന്നെ മടങ്ങി അങ്ങനെ പോയിക്കോളും. നമ്മൾ റിസ്ക് എടുക്കൊന്നും വേണ്ട. അതുകൊണ്ട് ഈ അളവ് വലിച്ചു പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക് എടുത്തതന്നേ ഉള്ളൂ. ഈ ഭാഗം ഈ ഒരു സ്റ്റിച്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്റ്റിച്ചുകൾ അങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് ക്ലീൻ ചെയ്യുന്ന എങ്ങനെ ഞാൻ കാണിക്കുകയാണ്. ജസ്റ്റ് ഇത് വയ്ക്കുക. ഇനി ഈ ഒരു പോർഷൻ ജസ്റ്റ് ഇങ്ങനെ താഴ്ത്താം. ബോബിൻസ് ഇട്ടിരുന്നാണ്. ഇനി ഇത് എടുക്കുന്നത് കാണിക്കാം. ഈ ഒരു 2 പോർഷൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് തട്ടി കൊടുക്കുക. അത് ഈ ഒരു ഇതിൽ കുടുക്കി വെച്ചിട്ടാണുള്ളത്. ഇതിങ്ങനെ എടുക്കാം നമുക്ക്. ഇതൊക്കെ നമുക്കിതിങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ഇങ്ങനത്തെ ഡാബറിൻ്റെ പേസ്റ്റ് മേടിക്കുമ്പോൾ കിട്ടുന്ന കേട്ടോ. ഇതുണ്ടോ, ഇത് പെട്ടെന്ന് നല്ല സോഫ്റ്റ് ഉള്ളതാണ്. ഇത് പല്ല് തേക്കാനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, അത്രയും സോഫ്റ്റ് അത് കേട്ടോ. ഇത് വെച്ചിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്യാറ്. ആകെ ഈ ഒരു പൊടി മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. നമുക്ക് ഓയിലും കാര്യങ്ങളൊന്നും നമുക്ക് യൂസ് ചെയ്യുന്നില്ല. എടുത്ത് വെക്കാതെ ഇരിക്കുമ്പോൾ ആ ഒരു ഇതാണ്. ഇതിന് കവറെല്ലാം കാര്യങ്ങളും ഉണ്ട് ഇതിൻ്റെ കൂടെ. അത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, പാക്കിങ് കാണിച്ചു തരാം ലാസ്റ്റ് എങ്ങനെയായിരുന്നു അതിലുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യുന്നത് കാണിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ നിറയെ പൊടിയുണ്ട്. ഞാൻ കുറേ ആയി യൂസ് ചെയ്തിട്ട് അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഇതുപോലെ അഴിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കും. നൂല് കുടുങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഓക്കെ, പൊടി കാര്യങ്ങളൊക്കെ മാറാലാണ്. പൊടികളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഇതാ പറഞ്ഞല്ലോ സോഫ്റ്റ് ബ്രഷ്, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇതാ പൊടി ഉള്ളതൊക്കെ നമുക്കിതുപോലെ തട്ടി കൊടുക്കാം. പിന്നെ വേറെ പൊടികൾ മാത്രമേ ഉള്ളൂ ഇതിലുണ്ടാവുക, അല്ലാതെ തുരുമ്പ് പിടിക്കുക അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഷേവിങ് സെറ്റിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അതാകുമ്പോൾ കുറച്ചും കൂടെ ഉള്ളിലേക്കൊക്കെ പോകാൻ സുഖമാണ്. ഈ ഒരു പൊടി പോകാൻ ആ പൊടി അതിൽ കാരണം ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും പൊടികളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നൂല് കുടുങ്ങി കിടക്കുന്നുണ്ടോ എന്നൊന്ന് നോക്കിയാൽ മതി എടുക്കുന്നു. അത് ജസ്റ്റ് ഒന്ന് തിരിച്ച് ഉണ്ട്. ഓക്കെ, നൂല് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. പൊടികളൊക്കെ ഒരു തുണി വെച്ചിട്ടോ എന്തെങ്കിലും ജസ്റ്റ് ഇതാക്കാം. ഇനി അത് തിരിച്ചിടുന്നത് കാണിക്കാം. ഇനി ഇത് ഇടുന്നത് ഈ ഒരു ഭാഗം ഓൾറെഡി ഉണ്ട്, അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇത് വരിക. ഇനി ഇതവിടെ പിടിച്ചു കൊടുക്കുക. ഇത് മുകളിലേക്ക് ഈ ഒരു പോർഷൻ മുകളിലേക്ക് വെക്കിയിട്ട് ഇത് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് അങ്ങനെ വരുന്ന പോലെ. പിന്നെ ഇവിടെ പരന്ന സ്ഥലം ഉണ്ടല്ലോ, ഈ ഒരു പരന്ന പോർഷൻ അത് വരുന്ന പോലെ അത് പിടിച്ചു കൊടുക്കണം കേട്ടോ. എന്താ ഇങ്ങനെ ജസ്റ്റ് വെച്ചിട്ടുണ്ട്. ഈ ഒരു സാധനം ഇതാ ഇവിടെ ഒരു ലൈൻ ഉണ്ടല്ലോ, ഓക്കെ, അതിലേക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
അതിലേക്ക് കുടുങ്ങി നിൽക്കുന്നുണ്ട്. ജസ്റ്റ് അത്രേ ഉള്ളൂ. ഇനി ഇത് രണ്ടും ഈ ഹോൾസ്. ഓക്കെ, അത്രേ ഉള്ളൂ. ഇത് കഴിഞ്ഞു. കാണിച്ചു തരാം. ഇട്ട് കൊടുക്കാം. കഴിഞ്ഞു. ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ ഇതാ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അയച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത്രയോ. ഇതിൽ റൗണ്ട് അടിക്കുന്നത് ഞാൻ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് കാണിക്കാം കേട്ടോ. ഇപ്പോൾ സപ്പോസ് നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിതാ ഇതുപോലെ എങ്ങനെയാണെങ്കിൽ ഇങ്ങനെ റൗണ്ടിലുള്ളതാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്കിതാ ഇങ്ങനെ റൗണ്ടിൽ അടിച്ചിട്ട് ഇങ്ങനെ വരും. ഒരു പാൻറ്റിൻ്റെ അടിഭാഗമാണെങ്കിൽ അത് ജോയിൻ്റ് ആയിട്ടുള്ള ഉണ്ടാവും. നമ്മളിങ്ങനെ മടക്കി അടിച്ചിട്ട് ചെയ്യുമ്പോൾ ഇതിങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ, ഞാൻ നൂലിട്ടിട്ടില്ല, ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് റൗണ്ട് അടിച്ചതേപോലെ ഉണ്ടാവുക. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നമുക്ക് റൗണ്ടിൽ ഇങ്ങനെ കൊണ്ടുപോകാം. അത് താഴെ കൂടെ ഇത് ജസ്റ്റ് ഇതിലേ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ വന്നോളൂ. അപ്പോൾ നമുക്ക് റൗണ്ട് അടിച്ച് കറക്റ്റ് നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. അതിനാണ് ഈ ഒരു സംഗതി നമ്മൾ അയച്ചിട്ട് യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഓക്കെ, അത് നമ്മൾ സാധാ അടിക്കുന്ന പോലെ അടിച്ചാൽ മതി. അപ്പോൾ ഇനി ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് വെറും ഒരു സ്റ്റഡി ടേബിളാണ്. ഒരുപാട് കട്ടിയൊന്നുമില്ല. ഫസ്റ്റ് ടേബിൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഈ ഒരു കട്ടിയിൽ നല്ല വലിയ വെയിറ്റ് ഒന്നുമില്ല. ഈ സാധനം വെയിറ്റൊക്കെ കുറവാണ്. അതിൻ്റെ വെയിറ്റ് എത്ര ഉണ്ടെന്ന് വെച്ചാൽ ഇതിൽ കാണിച്ചിട്ടില്ല, പക്ഷെ അധികം വെയിറ്റ് ഒന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ വോൾട്ടേജും ഇതൊക്കെ പറയാം. 220 240 വോൾട്ടേജാണ് വരുന്നത്. 50 ഹെഡ്സ് 60 വാട്ടുമാണ് വരുന്നത്. മാക്സിമം 15 വാട്ട് ആ ബൾബിൻ്റെ ഇതാണ് പറയുന്നത്. ആ ബൾബിൻ്റെ ഇത് മെയ്ഡ് ഇൻ തായ്ലാൻഡ് ആണ്. ISI മാർക്കുള്ളതും എല്ലാം ആണ്. അപ്പം നല്ല എൻ്റെ യൂസിൽ ഇതുവരെ നല്ലൊരു ഫീലാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ നൂല് വെച്ചിരുന്ന ഓപ്ഷനാണ്. ബാക്ക് സൈഡിൽ ഇത് നമ്മൾ താത്ത യൂസ് ചെയ്തിരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ അയക്കാൻ വേണ്ടിയിട്ട് എടുത്തിരുന്ന ആ ഒരു ഭാഗമാണിത്. ഓക്കെ, ഇതാണിപ്പോൾ അതിൻ്റെ ഒരു മോഡല്. എല്ലാ പോർഷൻസും ഇത് നമ്മൾ വരയ്ക്കിച്ച് നമ്മൾ മെഷീൻ എടുത്ത് വെക്കുമ്പോൾ എപ്പോഴും ഇതുകൊണ്ട് വലിച്ചിട്ട് ചെയ്യാൻ നല്ലത്. ഒന്ന് കാണിക്കാം. ഇതിപ്പോൾ ഞാൻ വലിച്ചു വെച്ചതല്ലേ. മെഷീൻ തിരിഞ്ഞാൽ ഓക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് സൂചിയും കാര്യങ്ങളൊക്കെ. നമ്മൾ മെഷീൻ അടിക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗം പൊക്കി വെച്ച് അടിക്കുകയാണെങ്കിൽ ഈ ഭാഗം ഒന്നും മൂവ് ചെയ്യൂല. കാരണം ഈ ഒരു പോർഷൻ റോൾ ചെയ്യുന്നേ ഇല്ല. ഇതിലാകെ ആ റോളിങ് വരുന്ന ഈ ഒരു ഭാഗം മാത്രമേ റൗണ്ട് അടിക്കുള്ളൂ. ഈ ഒരു പോർഷൻസ് വർക്ക് ചെയ്യില്ല. ഇത് വരും ചെയ്യും. അപ്പം നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ ജസ്റ്റ് ഇത് വലിച്ചു വെക്കുന്നതാണ് നല്ലത്. ഇനി ഇത് ബോക്സിൻ്റെ ഉള്ളിൽ എങ്ങനെയായിരുന്നു എന്നും പിന്നെ അതിൻ്റെ മുകളിൽ ഒരു കവറുണ്ട്. നമുക്ക് നോർമലായിട്ട് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ ഒരു കവറിൽ മൂടി വെച്ചാൽ മതി. ഇതാണ് അതിൻ്റെ കൂടെ തരുന്നൊരു കവറാണ്. ജസ്റ്റ് പൊടി മാറാതിരിക്കാനൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ ഒരു കവറായിട്ട് കൈ പിടിക്കുന്നുണ്ട്. ഒരുപാട് വെയിറ്റ് ഒന്നുമില്ല. ജസ്റ്റ് ഇതാ നമുക്കിങ്ങനെ തൂക്കി പിടിച്ച് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഇത് ബോക്സിലേക്ക് വെക്കുന്നത് കാണിക്കാം. 3 ഫൂട്ടാണ് നമുക്ക് മെഷീനിൽ അവർ തരുന്നത്. അല്ലാതെ നമുക്ക് എക്സ്ട്രാ മേടിക്കാൻ വേണ്ടിയിട്ട് ഈ ഓരോ മോഡൽ ഫൂട്ടുകളും ഉണ്ട്. ഞാൻ അതിൻ്റെ ഫോട്ടോ നമുക്ക് ഇതിൻ്റെ കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് എൻഡിൽ ഫോട്ടോ വെക്കാം. ഈ ഓരോ മോഡൽ സ്റ്റിച്ച് ചെയ്യാനുള്ള ഫൂട്ടൊക്കെ മേടിക്കാൻ കിട്ടും. നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുത്ത് മേടിക്കണം. അല്ലാതെ നമുക്ക് കിട്ടുന്നത് 3 എണ്ണമാണ്. ഈ ഒരു 3 എണ്ണം അല്ലാതെ ഉള്ള ഓപ്ഷൻസാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റിച്ചിങ്ങിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ബോക്സ് ഞാനൊന്ന് കാണിച്ചത് ഉൾഭാഗം. ഒരു ബോക്സ് ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഈ ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് തൂക്കി പിടിച്ച് കൊണ്ടുപോകാനുള്ളൊരു ഇതൊക്കെ ഇതിലുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതിലൊരു സ്പോഞ്ചാണ്. അത് ഓപ്പൺ ചെയ്ത് പുറത്തെടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് ഉള്ളത്. മെഷീൻ ഇറക്കി വെക്കാനുള്ള പോർഷനും കാര്യങ്ങളൊക്കെ. ഇതതിൻ്റെ കുറച്ച് സൈഡിലുള്ള ഭാഗമാണ്. ഇതിലേക്ക് മെഷീൻ ഇറക്കി വെക്കുന്നത്. ഈ ഒരു റൗണ്ട് പോർഷൻ ഉണ്ടല്ലോ, അത് നോക്കിയാൽ മതി. ഈ ഒരു റൗണ്ട് വരാൻ പറ്റും. ഇങ്ങനെയായിട്ട് മെഷീൻ ഉണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിൽ ഇത്
ഇതിൻ്റെ ഈ ഒരു പോർഷൻ നോക്കിയാൽ മതി. ഇതൊരു പോർഷൻ അതൊക്കെ ആയിട്ട് ഇടയ്ക്ക് കൊടുക്കാം. അപ്പോൾ പൊടിയൊന്നും പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ല. ഈ ഒരു പോർഷനിൽ ഇത് വെച്ച് കൊടുക്കാനുള്ളതാണ്. പിന്നെ ഇത് നേരെ ബോക്സിലേക്ക് കയറ്റുകയാണ് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് ബോക്സിലേക്ക് ഇത് ഇങ്ങനെ വെച്ച് കൊടുത്ത് ക്ലോസ് ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെയുള്ള കവർ ഉണ്ടായിരുന്നു, വൈറ്റ് കവർ. നമ്മൾ പുറത്തൊക്കെ വെക്കുമ്പോൾ യൂസ് ചെയ്യാം. ഇത് വെച്ചിട്ട് കവർ ചെയ്ത് വെച്ചാൽ മതി. അല്ലാത്ത സമയത്ത് ഇതിങ്ങനെ മടക്കി ഇവിടെ വെച്ച് കൊടുക്കുക. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ബോക്സിങ്. നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് കൊണ്ട് നടക്കാൻ പറ്റും. അതിന് ഇതാ ഒരു പിടിത്തവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് എല്ലാ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കെട്ടി പിടിച്ചിട്ടുണ്ടാവുന്നുള്ളൂ. ഇതാണ് ഉഷയുടെ ഡ്രീം സ്റ്റിച്ച് മെഷീനായിട്ട്, സ്വിമ്മിങ് മെഷീൻ ജാനോൺ ആണ്. അപ്പോൾ ഇതിൻ്റെ ക്ലാസ് നമുക്ക് 200 ഫ്രീ ഓൺലൈൻ ക്ലാസ്സസ് കാര്യങ്ങളും ലിങ്കും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് മോഡൽ വരുന്നത് 2017 ഇവിടെ വന്നിട്ടുള്ളത്. ഇതാ മോഡൽ 2017 ഇതിൽ കാണിക്കുന്നത്, ഡിസംബർ. ഞാൻ 2018 മേടിച്ചത്. 20 ആയില്ലേ, 2 വർഷമായി ഞാൻ യൂസ് ചെയ്യുന്നു. നല്ല മെഷീനാണ്. നോർമലായിട്ട് നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റും. ഇതേ മോഡൽ തന്നെ ഇതിൻ്റെ സ്പീഡ് കൂടിയതുമുണ്ട്, ഹൈ സ്പീഡ് ഉള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നല്ല വീഡിയോസും. ഇതൊരു സബ്സ്ക്രൈബറിൻ്റെ റിക്വസ്റ്റ് ആയിരുന്നു, നിങ്ങൾ മെഷീൻ്റെ ഒന്ന് ഇടുമോ എന്നുള്ളത് സ്റ്റിച്ചിങ്ങിൽ കണ്ടപ്പോൾ അവർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ് ആയിട്ടുള്ള വീഡിയോസിന് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കാം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. ഒരു കത്രികയാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് 300 രൂപയാണ് വരുന്നത്. നമ്മൾ സാധാരണ 150 രൂപയുടെ ഒക്കെ ലോക്കൽ കത്രിക മേടിക്കുന്നതിനേക്കാൾ എത്രയോ ബെറ്ററാണ്. നല്ല മൂർച്ചയുണ്ട്, നന്നായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. താഴെ വീയരുത്, താഴെ വീയാതെ എത്ര വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നല്ലൊരു കത്രികയാണ്, നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുക. അതും കൂടെ ഞാൻ അതിൻ്റെ കൂടെ പറയാം, ജസ്റ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ മേടിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതുപോലെ നല്ലൊരു കത്രിക മേടിക്കുക. ഇതിൻ്റെ മുന്നേ ഞാൻ ഒരുപാട് കത്രിക മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് റേറ്റ് കുറവുള്ളതും കാര്യങ്ങളായിരുന്നു. അതൊക്കെ കുറച്ച് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അത് യൂസ് ചെയ്യാൻ പറ്റാത്ത കോലത്തിലാവും ചെയ്യും. അതിൻ്റെ മൂർച്ചയൊക്കെ പോകുന്നുണ്ട്. ഇതിന് അങ്ങനത്തെ ഒരു കംപ്ലയിൻസും ഇല്ല. ഇതാണ് കമ്പനി. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിലൊക്കെ പോയാൽ സാധാരണ ഇതെല്ലാം ഇതിൻ്റെ ടൈൽ മെഷീൻ്റെ എല്ലാ ഷോപ്പിലും കിട്ടാൻ ചാൻസ് ഉള്ള സാധനം തന്നെയാണ്.